നമസ്കാരം. ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായില്ല. ഇത് ഗോതമ്പാണ്, ഇതെനിക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് വെച്ച് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് എൻ്റെ പരിപാടി. അതിനായിട്ട് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഇതുപോലെ ഒരു ഗ്ലാസ് ഗോതമ്പെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് കുതിരാനായിട്ട് വെച്ചിട്ട് വേണം കിടക്കാൻ. ബാക്കി കാര്യങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റിട്ടാണ് ചെയ്യേണ്ടത്. രാത്രി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് കുതിരാൻ വെച്ചിട്ട് പോയ ഗോതമ്പ് കണ്ടോ, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. രണ്ട് വിരൽ കൊണ്ട് ഞെക്കുമ്പോഴേ അത് ഉടഞ്ഞു വരുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് കുതിർന്നു. ഇനി നമ്മളിതേ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. ഏത് ഗ്ലാസ്സിനാണോ ഗോതമ്പ് എടുത്ത് അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് തേങ്ങ. നിങ്ങൾ ഏത് കപ്പിനെടുത്താലും അതുപോലെ ചെയ്യുക. ആവശ്യത്തിന് ടേസ്റ്റിന് ആവശ്യമായ ഉപ്പ്, കുറച്ച് വെള്ളം. ഞാനിപ്പോൾ 250 ml വെള്ളം ചേർത്തു. അത് കുറച്ച് കുറച്ചായിട്ടേ നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കാൻ പാടുള്ളൂ. അത് ആദ്യം ഒന്ന് അരച്ചെടുത്തപ്പോൾ ഇതുപോലെ ഗോതമ്പൊന്നും നുറുങ്ങി നുറുങ്ങി കിട്ടും നമുക്ക്. ഇനി നമ്മളിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണേ ഇത് അരച്ചെടുക്കാൻ. വെള്ളം കൂടി പോകരുത്. കണ്ടോ, ഫൈനലി ഇതുപോലെ കിട്ടണം നമുക്ക്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സാധാരണയായിട്ട് നമ്മൾ ഇഡ്ഡലിക്ക് ബാറ്റർ ഉണ്ടാക്കാറില്ലേ, പച്ചരി ഉഴുന്നൊക്കെ വെച്ച്, അതേ ഒരു തിക്നെസ്സിലാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതുകൊണ്ട് ഇഡ്ഡലി അല്ല ഉണ്ടാക്കുന്നത്, ദോശയാണ്. വെള്ളം ഒട്ടും കൂടി പോകരുത്. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അത് ഈ കാണുന്നൊന്നും ഗോതമ്പ് അറിയാതെ കിടക്കുന്നതല്ല, അതതിൻ്റെ തൊലിയാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ വിരൽ വെച്ചിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അത് മനസ്സിലാക്കാം. കണ്ടോ, നുറുക്ക് നുറുക്കായിട്ട് ഒന്നുമില്ല, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അരച്ചാൽ അന്നേരം തന്നെ ഉണ്ടാക്കുകയും വേണം. പൊങ്ങാനും പുളിക്കാനും ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിനി കുറച്ച് കഴിഞ്ഞാണ് ഇത് ഉണ്ടാക്കാൻ പ്ലാനെങ്കിൽ അത് വെളിയിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അപ്പം ഞാൻ ഈ ഗോതമ്പ് അരയ്ക്കുന്ന മുന്നേ തന്നെ ഇതിൻ്റെ ഒപ്പം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് അരച്ചിട്ട് വരാം. അതിനായിട്ടിതേ ഒരു കപ്പ് തേങ്ങ, കുറച്ച് 3-4 ചെറിയ ഉള്ളി, 3 വറ്റൽമുളക് കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളക് കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് അരയും, അതുമല്ല അതിൻ്റെ പുറത്തുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. ടേസ്റ്റിന് ആവശ്യമായ ഉപ്പ്, കുറച്ച് വെള്ളം, ഇത്രയും കൂടെ ഇതേ മിക്സിയുടെ ജാറിലിട്ടു നന്നായിട്ട് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകു താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ദോശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫുൾ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂവോ നല്ല വൃത്തിയുള്ള തുണിയോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ തുടച്ചിങ്ങെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാമോ? എനിക്കറിയില്ലായിരുന്നു, ഇപ്പം എനിക്കറിയാം. അറിയാത്തവർക്കായിട്ട് ഞങ്ങൾ പിന്നീട് പറഞ്ഞുതരാം എന്തിനാന്ന്. ഇപ്പം ഇതേ അത് തുടച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഇങ്ങനെ കോരി നമ്മൾ സാധാരണ ദോശയ്ക്ക് ഒഴിക്കുന്ന പോലെ തന്നെ ഒഴിക്കുക. പക്ഷേ ഇത് ഒത്തിരി കട്ടി കുറച്ച് നമ്മളിങ്ങനെ ചുറ്റിച്ച് പരത്തിയെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷമേ തവയിലോട്ട് മാവ് ഒഴിക്കാവുള്ളൂ. ഇതുപോലെ മുകൾ വശം ഉണങ്ങി വരുമ്പോൾ നമുക്ക് തീ കൂട്ടി വെക്കാം. ഇനി കുറച്ച് നെയ്യ് എടുത്ത് ഈ ദോശയുടെ മുകൾ വശം കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഉണങ്ങി കഴിയുമ്പോൾ സൈഡിലൊക്കെ കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടാൻ നല്ല എളുപ്പമായിരിക്കും, എങ്ങും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല ഈസി ആയിട്ട് നമുക്ക് തിരിച്ചിടാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ദോശയ്ക്ക് നല്ല മണവും ടേസ്റ്റും കിട്ടും. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ നെയ്യ് പുരട്ടിക്കൊണ്ടിരുന്നപ്പോഴേ ദോശ തവയെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നത് നിങ്ങൾ കണ്ടല്ലോ. അത്രയ്ക്ക് നല്ല ഈസി ആയിട്ട് നമുക്ക് തിരിച്ചിടാൻ പറ്റും. നെയ്യുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞാൻ ദേ ഒരു ദോശ ചുട്ടെടുത്തു, അടുത്ത ദോശ ചുടാൻ പോവുകയാണ്. ഇനി കുറച്ചും കൂടെ വലിപ്പത്തിൽ പരത്തിയെടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. ഇപ്പോഴും ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് തുടച്ചെടുത്തു. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തവയുടെ ചൂട് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ തിളച്ചിതാകുന്ന കാണുന്നില്ലേ, അതിൻ്റെ അർത്ഥം തവ നല്ല ചൂടാണെന്നുള്ളതാണ്. അതങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ തവയ്ക്ക് ചൂടില്ല എന്നുള്ളതാണ്. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് തന്നെയാണോ അതിൻ്റെ കാരണം? ഞാനിങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. ഇനി ഇതല്ലാതെ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അറിയാവുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അതേ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായി. നല്ല ഈസി ആയിട്ട് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റ് ദോശയാണ്. ആദ്യത്തെ പീസ് ചട്നി മുക്കി നിങ്ങൾക്ക് തരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അറിയാതെ വിശപ്പ് കാരണം അത് എൻ്റെ വയലോട്ട് പോയി. അടുത്തത് നിങ്ങൾക്കുള്ളതാണ്, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഈ റെസിപ്പി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തേക്കുക. ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് ഉടനെ കാണാം. സൈനിങ് ഓഫ്, ലിൻഡ വർഗീസ്.